know you guys are waiting for the sound. Sound ഒരു രക്ഷയില്ല, ഭയങ്കര രസമാണ്. മിറ്റിയോറിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്, ഹണ്ടറിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഹണ്ടറിനെക്കാട്ടിലും വൺ ഓഫ് ദ ബെസ്റ്റ് സൗണ്ട് ഇതിനാണ്. ആൻഡ് ഐ നോ യു ഗൈസ് ആർ വെയിറ്റിംഗ് ഫോർ ദ സൗണ്ട്. ഞാൻ സൗണ്ട് കേൾപ്പിച്ച് തരാം. ഈ ഒരു ബൈക്കിൻ്റെ ഈ ഒരു വണ്ടി ഒന്ന് പൊക്കോട്ടെ കേട്ടോ. സോ ലെറ്റ്സ് ഹിയർ ദ സൗണ്ട്. സൗണ്ട് എന്തുമാത്രം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം എൻ്റെ ഹെൽമെറ്റിനകത്താണ് മൈക്ക് ഇരിക്കുന്നത്. എന്നാലും കേട്ട് നോക്കൂ. ദിസ് ഈസ് ദ സൗണ്ട്. ആക്ച്വലി ഭയങ്കര രസമുണ്ട്. ഹണ്ടറിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതാണ് ഏറ്റവും നന്നായിട്ട് സൗണ്ട് ചെയ്യുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പേഴ്സണലി. പിലൻ കംഫർട്ടും ഭയങ്കര അടിപൊളിയാണെന്നാണ് തോന്നുന്നത്.